എല്ലാ കൂട്ടുകാർക്കും ദാസേട്ടൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എഗ്ഗ് മസാലയാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ അമർത്തി ആ ഓൾ കൂടി ഒന്ന് കൊടുക്കണേ. പിന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 50 ഗ്രാം കാഷ്യൂവിൻ്റെ ബ്രോക്കൺ കാഷ്യൂവാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് നേരം കുതിർത്ത് വയ്ക്കാം. പിന്നെ ഒരു 5 കോഴിമുട്ട പുഴുങ്ങിയത്, 2 സവോള, ഒരു 10 അല്ലി വെള്ളുള്ളി, ഒരു 6-7 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ 2 തക്കാളി, കുറച്ച് മല്ലിയില എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കൂടെ കുറച്ച് ഡാൽഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ അങ്ങനെ ചേർക്കാറില്ല. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ വെള്ളുള്ളിയും ചേർത്ത് നല്ലതുപോലെ ബ്രൗൺ ആവുന്നവരെ അത് വഴറ്റിക്കൊണ്ടിരിക്കണം. നല്ലതുപോലെ ബ്രൗണായി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. അപ്പോൾ സവോളയും വെള്ളുള്ളിയൊക്കെ ഒരുവിധം ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. കൂടെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അതുകൂടി ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് അതൊന്ന് വഴന്ന് വരുന്നവരെ നല്ലപോലെ ഇളക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം. എന്നിട്ട് ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം. ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നല്ലതുപോലെ കഴുകിയെടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ അതൊന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും സവോളയുള്ള മിശ്രിതം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അതും ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുവിധം തരിതരിപ്പായിട്ടാണ് എടുത്തിരിക്കുന്നത്. വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അതേപോലെ കുറച്ച് ഡാൽഡയും 2 സ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ മുളക് പൊടി ഒരു 1/2 സ്പൂൺ ഉണ്ടാവും. അതുകൂടി ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന സവോള മിശ്രിതം അതിലേക്ക് ചേർക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. നല്ലതുപോലെ അതൊന്ന് തിളച്ച് വരണം. ഇപ്പോൾ കുറുകി വരുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചൂടുവെള്ളമാണ്. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ചേർക്കരുത്. അപ്പോൾ മസാല അരപ്പൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ട് ചേർത്തിട്ടില്ല. മുഴുവനായിട്ട് ചേർത്താൽ ഒരുപാട് കട്ടിയാവും. അതിൻ്റെ പകുതിയോളമേ ചേർത്തുള്ളൂ. അത് മതിയാവും. ഇനി ഇത് ഒന്നുകൂടി നല്ലതുപോലെ തിളച്ചത് വേവാനുണ്ട്. വേഗം തോറും ഇത് കുറുകി വരും. നല്ലൊരു ഹെൽത്തിയായൊരു കറിയായിരിക്കും ഇത്. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ 3-4 ദിവസം വരെ കേടുകൂടാതെ ഇരിക്കുന്നതാണ്. ഇതിലേക്ക് ഗ്രീൻ പീസ് പുഴുങ്ങിയത് ചേർത്ത് ഉപയോഗിക്കാം. ഉരുളക്കിഴങ്ങ്, അതുപോലെ കോളിഫ്ലവർ ചേർത്ത് ആലു ഗോബി മസാലയായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാം. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ലൊരു രുചിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ കാഷ്യൂവിൻ്റെ മിശ്രിതവും എഗ്ഗ് മസാല നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പോരാത്ത ഉപ്പ് കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം
പിന്നെ 1/2 സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഈ കട്ട് ചെയ്തിരിക്കുന്ന കോഴിമുട്ട നമ്മൾ മസാലയിൽ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. വളരെ ഹെൽത്തി ആയൊരു റെസിപ്പി തന്നെയാവും ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ സബ്സ്ക്രൈബൊക്കെ വളരെ കുറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലതുപോലെ തിളച്ച് നമ്മുടെ എഗ് മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഒരു സ്പൂൺ ഓയിൽ ഇതേപോലെ ചൂടാക്കി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരയ്ക്കും താങ്ക് യു.